ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന പരമ്പരയിലെ ആദ്യ ഏകദിന മത്സരം നാളെ ലക്നൌവിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ഈ മത്സരം 1:30 മത്സരം ആരംഭിക്കാൻ പോകുന്നത്. മത്സരമാവുന്ന ടെലികാസ്റ്റ് സ്റ്റാർ സ്പോർട്സിൽ നമുക്ക് ആരാധകർക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏതായാലും ഈ ഒരു പരമ്പര 3 ഏകദിന മത്സരങ്ങൾക്കുള്ള പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ നയിക്കാൻ പോകുന്നത് ശിഖർ ധവാനാണ്. അതുപോലെ വൈസ് ക്യാപ്റ്റൻ ആവട്ടെ ശ്രേയസ് അയ്യറാണ്. ആദ്യ മത്സരം 6-ാം തീയതിയും അതുപോലെ 2-ാമത്തെ ഏകദിന മത്സരം 9-ാം തീയതിയും 3-ാമത്തേത് 11-ാം തീയതിയും ആയിരിക്കും നടക്കാൻ പോവുക. നമുക്കറിയാം ശിഖർ ധവാന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ വളരെ മികച്ച പ്രകടനമാണ് ഇന്ത്യൻ ടീം കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ സിംബാബ്വെക്കെതിരെ ശിഖർ ധവാൻ വൈസ് ക്യാപ്റ്റനായിരുന്നു. ധവാൻ മികച്ച പ്രകടനമാണ് ഏകദിന മത്സരങ്ങളിലെല്ലാം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനുപരി നാളത്തെ മത്സരത്തിൽ സഞ്ജു സാംസണും ഇന്ത്യൻ സ്ക്വാഡിനോടൊപ്പമുണ്ട് എന്നുള്ളത് മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് സഞ്ജു സാംസൺ അതുപോലെ വെസ്റ്റ് ഇൻഡീസിനെതിരെയും അതുപോലെ സിംബാബ്വെക്കെതിരെയും കിട്ടിയ അവസരങ്ങളെല്ലാം വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ അവസാനം കഴിഞ്ഞ ഇന്ത്യ എയും ന്യൂസിലാൻഡ് എയും ഉള്ള ആ ഒരു പരമ്പര ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ക്യാപ്റ്റനായിട്ട് പോലും വളരെ മികച്ച പ്രകടനമാണ് ഇന്ത്യൻ ടീമിന് വേണ്ടി സഞ്ജു പുറത്തെടുത്തിട്ടുള്ളത്. ഏതായാലും നാളത്തെ മത്സരത്തിൽ സഞ്ജു സാംസൺ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നാളത്തെ മത്സരത്തിൽ ഇന്ത്യൻ ടീം ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ ശിഖർ ധവാൻ, ശുഭ്മൻ ഗിൽ, ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ, സഞ്ജു സാംസൺ, ഷഹബാസ് അഹമ്മദ്, ശരദുൽ താക്കൂർ, ദീപക് ചഹർ, മുഹമ്മദ് സിറാജ്, കുൽദീപ് യാദവ്, രവി ബിഷ്ണോയി താരങ്ങളാണ്. ഇത് ഞാൻ നാളത്തെ മത്സരത്തിൽ ഇന്ത്യൻ ടീം ഇറങ്ങാൻ സാധ്യതയുള്ള ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലേയിങ് ഇലവനാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്ലേയിങ് ഇലവൻ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊന്ന് പ്രെഡിക്റ്റ് ചെയ്യൂ. ഏതായാലും നാളത്തെ മത്സരവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.